हाय फ्रेंड्स नाम वीडियो वो अब नाम वीटल मर मुझे नमुक और पणिकार सहाय तेड़ा पुदे पतिव इन विपरीत साधारण अवरवर सीमप्लैट पड़मर मुझे अब अरे मिशीन पचय पड़ता वीडियो वन अब एल्पकड़ू तीर्च षेर कमेंट सब्सक्रैब मा नाम साधारण ना वीडियो श्रद्धि नमरपोको अब टाइम पासोदेश अद अदा नमुक ओरोपकड़ी अब आदमी निर्बंध अब वैरायटी वीडियो आईटे कम नामेल वीडियो ना वीटल आवश्यक वरुद संगति साधारण नींदकार पोटमें पशेवर ओर परीक्ष स्वंत आलका यूट्यूब नोकी ऐप नोकी यूट्यूब आईकोटे वाट्सअप इंस्टग्राम आईकोटे एंत नोकिया हिंदी पुदे आक्टीव वीडियो आईकोटे अब वैरायटी मिशन एंत संभव पुदे आक्टी के पुदे आक्टीव अलग मिस्टर क्यों पिचय रीती उपयोग रीती पिन्नी अब नमुक इन मुदल अगर आवरद मोटे ना स्वं आवश्यक मिशनरी उ क्या अद्वर प्राप्तनागेम उद्देश्य कूड़ी अब नाम वैरायटी मिशीन अमुद पड़मर തെങ്ങൈക്കോട്ടെ കവുങ്ങൈക്കോട്ടെ പ്ലാവൈക്കോട്ടെ എന്തൈക്കോട്ടെ ഏത് പടുമരവും നമുക്ക് സ്വന്തമായിട്ട് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മുറിച്ചിടാൻ പറ്റും അതിനെ വലിയ മെത്തേഡ് ഒന്നുമില്ല നമ്മൾ ഒരു ഓൺലൈനിൽ നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നുള്ളൂ ഒരു ചെറിയ ഒരു അതായത് സാധാരണ മരം മുറിക്കാൻ ഒരു സോ ചെയിനും അതേപോലെ അതിന്റെ ഒരു ഹാൻഡിലും ഒരു കട്ടറും അതിന്റെ സ്കെയിലും അതിന്റെ ബ്ലേഡും ഇതൊക്കെ നമുക്ക് റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടും സെയിം സാധനം തന്നെ നമ്മൾ സാധാരണ മരം മുറിക്കാൻ എന്താണ് അതേ സെയിം സാധനം നമുക്ക് റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടും അപ്പോൾ നമ്മൾ അതിലേക്ക് എഞ്ചിൻ മാത്രം പെട്രോളിന്റെ എഞ്ചിൻ അല്ല അതിൽ ഡിഫറന്റ് ഉണ്ട് എന്താ വെച്ചാൽ സാധാരണ നമ്മൾ ഇൻഡസ്ട്രിയൽ ഉപയോഗിക്കുന്ന ഒരു കട്ടറാണ് ആ കട്ടറിലേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്താണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് അപ്പോൾ അത് എങ്ങനെ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം ഉപയോഗിക്കാൻ പറ്റിയ നമ്മുടെ വീട്ടിലൊക്കെ സാധാരണക്കാർക്കും പണക്കാർക്കും എല്ലാവർക്കും എല്ലാ ആവറേജ് ടീമിനും ഉപയോഗിക്കാൻ പറ്റിയ മെഷീനറികൾ മാത്രമേ നമ്മൾ ഇത് പരിചയപ്പെടുത്തുന്നുള്ളൂ പിന്നെ അതായത് സാധാരണ എന്തൊക്കെ നമുക്ക് ഉപകാരം ഉണ്ടാകുന്ന സംഗതികൾ മാത്രമേ നമ്മുടെ വീഡിയോയിൽ വരുള്ളൂ വേറെ ഒരു സംഭവം അനാവശ്യമായിട്ട് വരില്ല അപ്പോൾ ഇത് തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും അപ്പോൾ എല്ലാവരും ലൈക്ക് ഷെയർ കമൻറ്റ് അതിലൊന്നും മറക്കണ്ട ആ ബെല്ലൈക്കനും അടിച്ചാലും അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ് അപ്പോൾ ഒക്കെ നമുക്ക് നോക്കാം അപ്പോൾ ഇതാണ് സംഭവം ഇതിപ്പോൾ ആമസോണിൽ ഇപ്പോൾ ഇന്നലെ വന്നതാട്ടാ അപ്പോൾ നമ്മളിത് പൊളിക്കാൻ പോവാണ് അപ്പോൾ നമുക്ക് നോക്കാം സംഭവം എങ്ങനെയാണെന്നൊക്കെ അത് ഇപ്പോഴാണ് അപ്പോൾ നമ്മളിത് ആ മെഷീനറി മെഷീൻ നമ്മൾ പൊട്ടിക്കാൻ പോവുകയാണ് നമ്മൾ ഫാൻ ബോക്സ് ചെയ്യാൻ പോവാണ് ഒന്ന് നോക്കാം ഇതിൻ്റെ കാറ്റലോഗ് ആട്ടാ അതിൻ്റെ കാറ്റലോഗ് ആണ് ഇത് നമ്മുടെ ഹാൻഡിൽ പിടിക്കാനുള്ള ഹാൻഡിൽ ഇത് ഗാർഡാണ് ചെയിൻ്റെ ഗാർഡ് സേഫ്റ്റിക്കുള്ളതാണ് ഇതാണ് നമ്മുടെ സ്കെയിൽ ചെയിൻ ഇങ്ങനെ നമ്മുടെ സ്കെയിൽ ഇതിൽ താഴത്താണ് ഇങ്ങനെ ഈ ഗാഡിയിലാണ് ഇങ്ങനെ ചെയിൻ വരിക നമ്മുടെ ആ ബ്ലേഡ് ചെയിൻ വരിക ഇത് ചെയിൻ്റെ ഗാർഡാട്ടോ ഗാർഡ് ഇത് അങ്ങനെ വരുന്ന സേഫ്റ്റിക്ക് വരുന്നതാണ് ഇതാണ് ഇതിൻ്റെ മറ്റാവശ്യം അതായത് ഇതൊരു ഗാർഡാട്ടോ നമ്മളെ മേലേക്ക് അതായത് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെ മേലേക്ക് തെറിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് അതായത് പീസുകളും തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗാർഡാണ് ഇങ്ങനെ വരുന്നത് ഗാർഡ് ഇത് ഓയിലാട്ടാ പക്ഷെ നമുക്ക് കുറച്ച് ഓയിൽ വേണ്ട പക്ഷേ കുറച്ച് ഇതിൽ ഓയിൽ ഒഴിക്കലാണ് ഇത് റണ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ ചെറിയൊരു ഹോളുണ്ട് ഈ ഹോളിൽ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കും ഒരു റണ് ചെയ്യുന്ന സമയത്ത് ആ ജർക്ക് ചെയ്യുന്ന സമയത്ത് അതാണ് സംഭവം പിന്നെ ഇത് നമ്മളെ ഓയിലിൻ്റെ ഈ ക്യാനിൻ്റെ അടപ്പാട്ടാ അടപ്പാണ് പിന്നെ നമ്മളെ ആ ബ്ലേഡ് നമ്മളെ ബ്ലേഡ് ഇതാണ്ട ബ്ലേഡ് ഇതാണ് നമ്മളെ ചെയിന് അപ്പോൾ നമ്മളെ ചെയിന് നമ്മൾ മാറ്റി വെച്ചേക്കണ് ഒക്കെ ക്ലിയർ അല്ലേ ആശയ എന്തെങ്കിലും ഇഷ്ടമുണ്ട് പറയട്ടാ പിന്നെ ഇതിലേക്ക് വരുന്ന നെട്ട് ബോൾട്ട് കാര്യങ്ങളൊക്കെ സിമ്പിളാട്ടോ അതിങ്ങനെ കാണുമ്പോൾ ഒരുപാട് സംഭവങ്ങൾ കാണുമ്പോൾ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊന്നും വിചാരിക്കണ്ട സിമ്പിളാണ് കുറേ ആക്സസ് ഉണ്ടെന്നുള്ളത് ഞാൻ ഫിറ്റ് ചെയ്ത് കാണിച്ചു തരാം സിമ്പിളാണ് സിമ്പിളായിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റും നമുക്ക് കാറ്റലോഗ് നോക്കിയാൽ മതി ഞാനും ഇപ്പോൾ ഫിറ്റ് ചെയ്ത് നോക്കുകയാണ് അപ്പോൾ കാറ്റലോഗ് ഏകദേശം സിമ്പിളായിട്ട് മനസ്സിലാവും നമുക്ക് ഇതാ ഇതൊക്കെ അഴിക്കൽ നെട്ടാണ് അതായത് നാല് ബോൾട്ടേ വരുന്നുള്ളൂ നാല് ബോൾട്ട് വരുന്നുള്ളൂ രണ്ട് വാഷറുള്ളൂ കേട്ടോ ഇത്രേ ഉള്ളൂ ഇതിലേക്ക്
നമ്മൾ കട്ടർ ഇൻഡസ്ട്രിയിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു കട്ടർ നമുക്ക് ഇതിലേക്ക് വേണം. ആ കട്ടർ നമ്മൾ ഇതിൽ വാങ്ങിയതല്ല കേട്ടോ, അത് ഇത് സെപ്പറേറ്റ് ആട്ടോ, ഈ സെറ്റ് സെപ്പറേറ്റ് ആണ്. കട്ടർ പിന്നെ നമ്മൾ വേറെ വാങ്ങണം കേട്ടോ. അതിപ്പോ സാധാരണക്കാർക്ക് ഇപ്പോ ആ കട്ടർ ഇതിന്റെ കൂടെ വാങ്ങണം എന്നില്ല, കാരണം ആവശ്യക്കാർക്ക് മാത്രം വാങ്ങിയാൽ മതി. കട്ടർ നിലവിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ നമുക്കൊരു 50 rupees 60 rupees ഡെയിലി വാടകയ്ക്ക് കിട്ടും. അപ്പൊ ഇങ്ങനെ ഒരു ആവശ്യം ഈ സാധനം മാത്രം വില കൊടുത്ത് വീട്ടിൽ വാങ്ങി വെച്ചാൽ മതി. പിന്നെ ആവശ്യം ഉണ്ടാകുമ്പോൾ നമുക്ക് ആ കട്ടർ നമ്മള് പിന്നെ നമ്മള് ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം വാടകയ്ക്ക് എടുത്താൽ മതി ഒരു ദിവസത്തിന്. അപ്പോൾ ഇതാണ് നമ്മുടെ കട്ടർ. ഈ കട്ടർ ഒരു എല്ലാവർക്കും പരിചിതമായ ഒരു കട്ടറായിരിക്കും, കാരണം ഇത് ഇൻഡസ്ട്രിയിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന, ഞാൻ ഇൻഡസ്ട്രി വർക്കിനൊക്കെ ഉപയോഗിക്കുന്ന, എന്റെ പണിക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു കട്ടറാണ്. ഇത് ഇതിനായിട്ട് പുതിയ വാങ്ങിയോ എന്നുണ്ടോ, ഓൾറെഡി നിലവിൽ ഇതിന്റെ അടുത്ത് 2 എണ്ണമുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കണ്ടല്ല, സാധാരണ നമ്മുടെ കട്ടറാട്ട. കാരണം എന്താ പറയുക, ഇതിപ്പോൾ 1600 rupees വിലയുള്ള സാധനമാണ്. ബ്ലാക്ക് ആൻഡ് ഡെക്കറിന്റെ നല്ല മെഷീനാണ്, 1 year life ഗ്യാരണ്ടിയും വാറന്റിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ വാങ്ങുമ്പോൾ എപ്പോഴും സ്റ്റാൻഡേർഡ് വാങ്ങാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ ഇതിൽ കുറഞ്ഞ സാധനം 800, 900, 1200 സാധനം കിട്ടാണ്ട്. പക്ഷെ അങ്ങനെ കിട്ടുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വരുമ്പോൾ RPM കുറവാണെങ്കിൽ ഈ ബ്ലേഡിനൊക്കെ അത് ബാധിക്കട്ടോ. ഇതിന്റെ മൂർച്ചോണ്ട് മാത്രമല്ല കേട്ടോ, ഇതിന്റെ വേഗതയാണ്, ഈ വേഗതയാണ് ഇരുമ്പിനെ ഇതൊക്കെ കട്ടാകാൻ സാധ്യത. അതേപോലെ ഈ ചെയിന്റെ പ്രത്യേകത അങ്ങനെ തന്നെയാണ്, ഇതിന്റെ വേഗത കുറവാണ്. അപ്പോൾ നമ്മൾ അതേപോലെ മെഷീന്റെ വേഗത ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ചെയിനും വേഗത ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചെയിൻ കട്ടാവുള്ളൂ കേട്ടോ. ശ്രദ്ധിക്കണം, കാരണം ചെയിന് മൂർച്ചയുള്ളത് കൊണ്ടോ ഒന്നും കാര്യമില്ല. കാരണം എന്താ പറയുക, ഇതിന് ഇത് കട്ട ശരിക്കും കട്ട പ്രോപ്പറായിട്ട് കട്ടാവുന്നുണ്ടെങ്കിൽ നല്ല വേഗത വേണം. മിനിമം 10,000 RPM എങ്കിലും വേഗത വേണം. അപ്പൊ നമ്മള് ഈ ലോക്കൽ മെഷീനൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇതിന്റെ പെർഫോമൻസ് വളരെ കുറവായിരിക്കും. അപ്പൊ ശ്രദ്ധിക്കണം, 10 ന്റെ മേലേക്ക് എത്രയും 12,000, 15,000, 16,000 ഒക്കെ ഉപയോഗിക്കട്ട. അതൊക്കെ മേലേക്ക് നമുക്ക് സ്പീഡ് എത്ര കൂടുന്നു അത്രയും പെർഫോമൻസ് നമുക്ക് വർദ്ധിക്കും. അപ്പൊ ഏറ്റവും കുറഞ്ഞ വില എടുത്ത് വാങ്ങുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് നമുക്ക് ഒരു 10,000 RPM എങ്കിലും കുറയാതെ മെഷീൻ വേണം. അത് നിങ്ങൾ നോക്കിയിട്ട് ഓൺലൈനിൽ ആയിക്കോട്ടെ കടന്നായിക്കോട്ടെ അത് കറക്റ്റ് നോക്കിയിട്ടേ വാങ്ങാൻ പാടുള്ളൂ. എന്നാലും ഇപ്പൊ ഇത് വിജയിക്കുള്ളൂ, കാരണം ഇത് ബ്ലേഡിന്റെ പെർഫോമൻസ് മാത്രമല്ല വേഗത നിർബന്ധമാണ്. അപ്പൊ നമുക്ക് എന്നാലും ഇതൊന്ന് അസംബ്ലി ചെയ്ത് നോക്കാം നമുക്ക്. ഓക്കെ, വീലാണ്ട് ആദ്യം ഊരിട്ട നമ്മള് ഈ വീല് ഊരിയാണ്. ഈ വീല് ഊരിയിട്ട് നമ്മൾ ഈ സാധനം ഇതാ ഇതിന്റെ അതിന്റെ ഇപ്പൊ വന്നതാണ്, കിറ്റിൽ വന്നാട്ടത്. ഇതൊക്കെ നമ്മളിവിടെ നിലവിലുള്ളതാണ്, ഇതും നമ്മളെ മെഷീനറി ഓൾറെഡി ഉള്ളതാണ്. ഇത് നമുക്ക് ഈ കിറ്റിൽ വന്നാട്ട. അപ്പൊ ശ്രദ്ധിക്കുക, ഇതൊക്കെ ഫിറ്റ് ചെയ്യുമ്പോൾ വളരെ പക്ക ഇത് ഒഴിവാക്കേണ്ടി വരും കേട്ടോ. ഇത് പക്ക ചെയ്യാൻ ശ്രമിക്കുക നമുക്ക്. ഇതിട്ടിട്ട് നല്ല സീറ്റിംഗ് ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നല്ല ടൈറ്റ്, ടൈറ്റിൽ പിശിക്കരുത്, നല്ല ടൈറ്റ് വേണം, സ്ലിപ്പാകാൻ പാടില്ല. അപ്പോൾ ടൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും സ്പാനർ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിനിപ്പോൾ തന്നെ ഒരു സ്പാനർ കിട്ടിട്ടെ നമുക്ക് അയച്ച് പക്ക ടൈറ്റ് ആണ്. എന്താ ഇത് റണ്ണിങ്ങിൽ സ്ലിപ്പാവാനോ ലൂസാകാനോ പാടില്ല, നല്ല ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല ടൈറ്റ് ചെയ്യുക, ടൈറ്റിൽ കുറയ്ക്കരുത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നമുക്ക് ഇനി സ്കെയിൽ അറ്റാച്ച് ചെയ്യാനാണ്. ഈ സ്കെയിൽ നമ്മൾ ഇതിലേക്ക് അറ്റാച്ച് ചെയ്യാം. സ്കെയിൽ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് ഓയിൽ വേണം, ഒന്ന് പൗസ് അടിച്ചാണ്. അപ്പോൾ നമ്മൾ ഇതായത് ചെയ്യാൻ പോകണം. ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടതാ, നമ്മളിതിലേക്കൊരു റബ്ബർ വാഷ്, ഇതൊക്കെ ഇതിന് കിറ്റിനൊപ്പം കിട്ടുന്നുണ്ട് കേട്ടോ, ഒക്കെ കിറ്റിനൊപ്പം തന്നെ ഉള്ളതാണ്. കറക്റ്റ് റബ്ബർ വാഷർ കറക്റ്റ് പ്രോപ്പറാണെന്ന് ഉറപ്പ് വരുത്തുക, വെച്ച സെൻറ്റർ ആണ് എന്നൊക്കെ ഉറപ്പ് വരുത്തുക. ഉറപ്പ് വരുത്തിയിട്ട് ഇതാ ഇത്ര കൺഫ്യൂഷൻ ആയതാണ്. അപ്പോൾ സെറ്റാക്കുക, അപ്പോൾ അത് പക്ക ടൈറ്റ് ചെയ്ത് കണ്ടേ, നമ്മൾ നല്ല പക്ക ടൈറ്റാണ്. ടൈറ്റ് നമ്മൾ നല്ല ഉറപ്പ് വരുത്തണം കേട്ടോ, ടൈറ്റിൽ മിസ്സിങ് വരാൻ പാടില്ല, നല്ല ടൈറ്റ് തന്നെ വേണം. കാരണം സ്ലിപ്പാകാൻ പാടില്ല, കാരണം ബ്ലേഡാണ് ഈ ഒരു സംഭവം. ഇതെന്താ വെച്ചാൽ നമുക്ക് ബ്ലേഡ് ടൈറ്റും ലൂസും അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ സാധനം നഷ്ടമായിട്ട് വെക്കണം, അല്ലെങ്കിൽ ചെയിൻ ചെയ്യുന്ന സമയത്ത് ലൂസായി പോയാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഇതിൽ വെച്ചുകൊടുക്കുക, ഇതിൽ വെച്ചിട്ട് ആവശ്യാനുസരണം നമുക്ക് ലൂസും ടൈറ്റും ഒക്കെ ആക്കാൻ പറ്റും. ഇങ്ങോട്ട് ഇത് സ്കെയിൽ വെച്ച് കൊടുക്കുക, സ്കെയിൽ വെക്കുക. അപ്പോൾ അതായത് നമ്മൾ സ്കെയിൽ ഫിറ്റ് ചെയ്തേക്കണ്. സ്കെയിൽ ഫിറ്റ് ചെയ്തതിന് ശേഷം ചെയിന് കയറ്റുക. ഇതൊക്കെ സിമ്പിളാട്ടാ. ഇതിന് ബ്ലേഡ് ഒന്നുകൂടി ബാക്കോട്ട് വലിക്കുക, ഇതിലേക്ക് കയറ്റി കൊടുക്കുക. ഇട്ടതിന് ശേഷം കറക്റ്റ് ഇപ്പം കറക്റ്റ് ഗാഡി സെറ്റാണോ നമ്മൾ ഉറപ്പിരുത്തണ്ടതാ. ഇങ്ങനെ തിരിച്ച് നോക്കുക, ഗാഡി സെറ്റാണോ എന്നുള്ളത്, ഹാങ്ങോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ഉറപ്പിരുത്തുക. ഇപ്പോൾ ഗാഡി സെറ്റാണ്, ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ഇതാ ഈ ഒരു ഗാഡ് സെറ്റ് ചെയ്യുക.
ഈ ഗാർഡ് ഒരു സേഫ്റ്റിക്ക് ആട്ടെ, നമ്മുടെ കയ്യിലൊന്നും ചെയിൻ വരതാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഗാർഡ് ആട്ടെ. അത് മസ്റ്റായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്യണം. ഇത് ചെയ്യാതെ നമ്മളിത് ചെയ്യാൻ ഇത് കട്ട് ചെയ്യാൻ ശ്രമിക്കരുത്. കാരണം കയ്യോ നമ്മളെ ഡ്രസ്സിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗമൊക്കെ വന്നാൽ അത് എടുത്ത് പിടിക്കാനും നമ്മൾ കുടയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഗാർഡ് വരാണ്ട് ഈ ഗാർഡ് ഒരുമിച്ച് വെച്ചിട്ട് ഒറ്റ ബോൾട്ട് ആട്ടെ, രണ്ട് ബോൾട്ട് ഇതാ രണ്ട് ബോൾട്ട്. ഇതിന് വാഷർ ഉണ്ടല്ലേ, ഇതിന് വാഷർ ഉണ്ട് കേട്ടാ. അതിന് വാഷർ വേണമെന്നില്ല, കറക്റ്റ് വാഷർ നമ്മൾ വേറൊരു കാര്യത്തിനുള്ള കേട്ടോ. വാഷർ ഇവിടെ നമ്മൾ ഇടണില്ല. വാഷർ നമുക്ക് ആ ഹാൻഡിൽ നമ്മൾ വാഷർ ഇട്ടിക്കണം കേട്ടോ. കാരണം വാഷർ ഇടാതെ ഇപ്പോൾ ടൈറ്റായിട്ട് ടൈറ്റ് ചെയ്തിട്ട് ഒരു ചെറിയ ലൂസുണ്ട്. അപ്പോൾ വാഷർ ഇവിടേക്കുള്ള തന്നെയാണ്, അറിയില്ല കാറ്റലോഗ് നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ നമുക്ക് ആ വാഷർ നമ്മൾ ഇട്ട് കൊടുത്തേക്കണ്. സാധനം പക്ക ടൈറ്റതാ, കറക്റ്റ് ഈ ഗാർഡ് ശരിക്കും നിർത്തുക. എന്നൊരു ചെയിന് നമ്മൾ പിടിച്ച് നോക്കുക ടൈറ്റോ ലൂസോ ഉണ്ടോ എന്ന്. ഒരു ചെറിയ ലൂസുള്ള പോലെ ഫീലിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ എടുത്താ റഷ്യ, ആ സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് മെല്ലെ ഒന്താ. നമ്മളിപ്പോൾ നേരത്തെ ഇട്ട ഒരു സ്ക്രൂ എക്സ്ട്രാ ഇട്ടല്ലേ നമ്മളതിൽ, അതിങ്ങനെ അഡ്ജസ്റ്റ്, അത് ലൂസാക്കി കൊടുത്താൽ ചെയിൻ ലൂസാകും, ടൈറ്റാക്കാൻ ലൂസാക്കാനൊക്കെ പറ്റുക. ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ് അതിമൽ. അപ്പോൾ അതിന് അറിയാൻ പറ്റും, ഒരു പിടിച്ച് നോക്കിയാൽ തന്നെ നമ്മുടെ അറിയാൻ പറ്റും. അത് ശ്രദ്ധിക്കുക. ഓക്കെ, ഒരു ടൈറ്റ് മതി നമുക്ക് ഒന്നുകൂടെ ഒരു ചെറിയ രീതിയിൽ. ആ കുഴപ്പമില്ല, ഇപ്പോൾ ഒരു ചെറിയ ടൈറ്റൊക്കെ ഉണ്ട്. എന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് പക്ക ടൈറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അവിടെ പക്ക ടൈറ്റ്, അപ്പോൾ പക്ക ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാ ഇനി ഒന്ന് തിരിച്ചു നോക്കുക സംഭവം. ആ ഉഷാറായിട്ട് ഫ്രീ ആണ്, ഇതെല്ലാം മൂർച്ച ഉണ്ടാവും ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ കുഴപ്പമില്ല, നല്ല ഫ്രീ ആണ്, കുഴപ്പം. ഇനി നമ്മളെ ഹാൻഡിലും പിന്നെ ഇതിൽ കുറച്ച് ഓയിൽ ഒഴിക്കണം. നമ്മൾ ഓയിൽ ലാസ്റ്റ് ഒഴിക്കാം, നമുക്ക് ലാസ്റ്റ് ഇത് ഹാൻഡിൽ വെച്ചാൽ ഒഴിക്കാൻ കഴിയും, നമുക്ക് കുഴപ്പമില്ല അല്ല ഒഴിക്കാൻ കഴിയും അല്ലേ. വരിക, നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ ഹാൻഡിൽ വരിക. അതായത് നമ്മൾ ഗാർഡൊക്കെ നിൽക്കുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് നമ്മൾ ഹാൻഡിൽ വരിക. ഹാൻഡിൽ രണ്ട് ബോൾട്ട് ഉണ്ട് കേട്ടോ, കറക്റ്റ് ദിവസം ബലം പിടിച്ച് വെക്കേണ്ടി വരും. ഈ കറക്റ്റ് ബോൾട്ട് ഇതേ രണ്ട് ബോൾട്ട് ഇവിടേക്കുള്ളതാണ്. ഇതും പക്ക ടൈറ്റാക്കി കൊടുക്കുക. ഓക്കെ, നേരെ ഓപ്പോസിറ്റും. അപ്പോൾ നമ്മൾ ഇതാ ഹാൻഡിൽ ഒക്കെ സെറ്റായിരിക്കണം കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ ഈ ഗാർഡ് ഇത്. ഈ വീഡിയോ ഒന്ന് കണ്ടാൽ മതി, വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും എങ്ങനെ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ വാഷർ ഇടാതെയാണ് രണ്ട് ബോൾട്ട് ഇട്ടത്, അതുകൊണ്ട് മാത്രമേ മിസ്റ്റേക്ക് വന്നിട്ടുള്ളൂ. ആ വാഷർ നമ്മൾ രണ്ടാമത് ഊരി രണ്ടാമത് വാഷർ ഇട്ട് കൊടുത്തു. പിന്നെ ഹാൻഡിൽ എപ്പോഴും ഇതാ ഈ വീഡിയോ കണ്ടാൽ ഹാൻഡിലെ സൈഡ് എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ, അതായത് ഗാർഡ് വെച്ച് അതേ സൈഡിൽ തന്നെ നമ്മളെ ഹാൻഡിൽ വരിക കേട്ടോ. ഇതാ ഇങ്ങനെയാണ് നമ്മൾ, ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുക. ഈ ഒരു പൊസിഷനിലും കട്ട് ചെയ്യുക, ഈ ഒരു പൊസിഷനിലും നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ കറണ്ട് ഓൺ ആക്കണം, കണക്ഷൻ കൊടുത്തിട്ടില്ല, കണക്ഷൻ കൊടുക്കാണ്ട് പിന്നെ നമുക്ക് കുറച്ച് ഓയിൽ ഇതിക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഓയിൽ കൊടുക്കുക എന്താ വെച്ചാൽ ബ്ലേഡ് ഹീറ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ബ്ലേഡ് ഇതൊരു ഇരുമ്പാണല്ലോ, അപ്പോൾ ഇതിനുള്ളിൽ കൂടെ ഇങ്ങനെ വരദ്ധി ഇങ്ങനെ റണ്ണിന് സാധനം. അപ്പോൾ ഈ ഓയിൽ കൊടുത്താൽ ഹീറ്റ് ആവാതിരിക്കാൻ വേണ്ടി മാത്രമേ നമ്മൾ ഇത് കൊടുക്കുന്നത്. പിന്നെ പല്ല് പല്ല് തേയ്മാനം സംഭവിക്കാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ് കൊടുക്കുക. അപ്പോൾ നമ്മൾ മസ്റ്റായിട്ട് ഓയിൽ, നിങ്ങളൊരു വലിയ മരമൊക്കെ മുറിക്കാൻ ഉദ്ദേശിക്കുന്ന ഓയിൽ ഇത് പോരാ, കറക്റ്റ് ഇത് ഫില്ലാക്കാൻ ശ്രമിക്കട്ടെ. ഫില്ലാക്കാതെ ഇതിൻ്റെതാ ഈ ഒരു മുക്കാൽ ഭാഗമെങ്കിലും നമ്മൾ ഓയിൽ ഉപയോഗിക്കണം മിനിമം. നമുക്കിവിടെ ചെറിയൊരു യൂസല്ല നമ്മൾ ചെയ്യും. ഇത് ഓയിൽ ഒഴിച്ച് നമ്മൾ ഈ കപ്പ് ഇതിൻ്റെ ഒരു അടപ്പ് കറക്റ്റ് നമ്മളിടാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ലീക്ക് വരും കേട്ടതില്ല. അപ്പോൾ അതുകൊണ്ടാണ് കറക്റ്റ് ഫിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ എല്ലാ പണിയും കഴിഞ്ഞിരിക്കണം, ഇതിൽ വേറെ പണിയൊന്നുമില്ല. കറണ്ട് ഓണം മെഷീൻ, നമ്മളെ മെഷീനൊക്കെ സെറ്റാണ്, നമുക്ക് കറണ്ടൊക്കെ ഓൺ ആക്കിയിരിക്കണേ. അപ്പോൾ വർക്കിംഗ് ഒന്ന് കണ്ടു, നമുക്ക് ആദ്യം ഇതിൻ്റെ നീളം വീതി ഒന്ന് കണ്ടു നോക്കാം. നമുക്കൊന്ന് ഇത് കാണുന്നുണ്ടോ വീഡിയോടാ, ശരിക്കും കാണുന്നുണ്ടോ, നമ്മൾ സ്റ്റാപ്പ് ഇത് കാണുന്നുണ്ടോ? കറക്റ്റ് ഒരടിയാണ് ഇതിൻ്റെ നീളട്ടാ. ഇതാ 16 ഇഞ്ച് ഉണ്ട്, അതായത് 1, 2, 3, 4 ഒരു 1.5 അടിൻ്റെ മേലൊക്കെ ഉണ്ട്, 1 ഇഞ്ച് കൂടുതലുണ്ട്. പക്ഷേ നമുക്ക് 1 അടിയേ കിട്ടുള്ളൂ, കാരണം ബാക്കി നമുക്ക് ഇത് വരികയാണ്. എന്താ പറയുക, സ്റ്റിക്ക് ഒരു ഗാർഡ് വരുന്നുണ്ട്, ലെഗ് ഗാർഡ് ആ വരുന്നുണ്ട്. അത് സേഫ്റ്റിക്ക്, അപ്പോൾ അതിനുള്ളിൽ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മൾ ബ്ലേഡ്. അപ്പോൾ നമുക്ക് 1.5 അടി ഉണ്ട്, അതിൽ 1.5 അടി നമുക്ക് കിട്ടില്ല, കാരണം ഗാർഡ് ഇട്ടുകൊണ്ട്. അപ്പോൾ 1 അടി ഷാർപ്പായിട്ട് നമുക്ക് പുറത്തേക്ക് ബ്ലേഡ് ഉണ്ട്. പിന്നെ ഇത് ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ വീതി ഒന്ന് നോക്കുക. കറക്റ്റ് 3.5 ഇഞ്ച്, 3.5 ഇഞ്ച് നമുക്ക് ഇതിൻ്റെ വീതി ഉണ്ട്. പിന്നെ മൊത്തത്തിലുള്ള നീളം നമുക്ക് നോക്കാം, അതായത് മെഷീനും അടക്കം ഇതിൻ്റെ മൊത്തം നീളം എത്ര വരുന്നുണ്ട് നമുക്ക് നോക്കാം. മെഷീനടക്കം നീളം കിട്ടണ്ടതിന് നീളം കിട്ടണില്ല. ഇതാ കറക്റ്റ് 2 അടിയും
രണ്ടടിയും അരഞ്ചും, അതായത് രണ്ടടി കൂട്ടാം നമുക്ക്. കറക്റ്റ് രണ്ടടി നീളത്തിലുള്ള ഒരു മെഷീനാണിത്. വീതി 3.25 ഇഞ്ചും ബ്ലേഡിൻ്റെ നീളം, അതായത് നമുക്ക് സ്കെയിൽ വരുന്ന ഈ ചെയിനിൻ്റെ മൊത്തം വരുന്ന നീളം വരുന്നത് 12. ഇതിൽ എഴുതിയിട്ടുണ്ട് ഒരടി, കറക്റ്റ് എഴുതിയിട്ടുണ്ട് ഒരടി. ഒരടി കറക്റ്റ് നമുക്ക് പുറത്തേക്ക് കിട്ടുന്നുണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് ഇനി നമുക്കൊന്ന് ഒന്ന് വർക്ക് വെച്ച് നോക്കാം എന്താ അതിൻ്റെ ഒരു അബദ്ധം വെയിറ്റ് ഉള്ളു കേട്ടോ. അതായത് 1300 മൊത്തത്തിൽ പെട്ടി അടക്കം വരുന്നത് 1420 ഗ്രാമാണ് വരുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ ആ പെട്ടിയൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ തൂക്കി നോക്കിയപ്പോൾ നമുക്ക് 1300 വരുന്നുള്ളൂ. 1300 തികയുന്നില്ല. 1300 1300 ഒരു 1500 കറക്റ്റ് പറഞ്ഞാൽ 3 കിലോ തികച്ചില്ല. 2700 നമുക്ക് മൊത്തം വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. 2800 വരുന്നുണ്ട് നമുക്ക് വെയിറ്റ്. അപ്പോൾ 3 കിലോൻ്റെ ഉള്ളിലെ വെയിറ്റ് സിമ്പിളായിട്ട്, ഇതാ ഒരു സിമ്പിൾ വെയിറ്റ്. അതായത് ആർക്കും സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും, നമുക്ക് നോണാക്കി നോക്കാം. ഇതാണ് സംഭവം, സിമ്പിൾ യൂസാണ്. സിമ്പിൾ ആർക്കും ഉപയോഗിക്കാൻ പറ്റും സിമ്പിളായിട്ട്. അപ്പോൾ നമുക്കൊരു ഒരു മരം നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. ഞാൻ കട്ട് ചെയ്യാൻ പോണതായി വുഡ് പീസ്. ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ കട്ട് ചെയ്തെടുത്താട്ടാ, ഞങ്ങളിപ്പോൾ ഈ സൈഡിൽ നിന്ന് ഈ കാടുന്ന് കട്ട് ചെയ്തെടുത്താണ് ഞങ്ങൾ. അപ്പോൾ നമുക്കിതൊന്ന് ഒന്ന് ഒന്ന് മുറിച്ച് നോക്കാം, നമുക്ക് എന്താ പാട് നോക്കാം നമുക്കൊന്ന്. ഇതാ ഞാൻ മെഷീൻ ഓൺ ആക്കുകയാണ്, പക്ക കിട്ടണട്ടാ. സിമ്പിളായിട്ട് കട്ടായിരിക്കും കേട്ടോ. ഇതാ നല്ല വൃത്തിയുണ്ട്. സാധാരണ നമ്മൾ വുഡൊക്കെ കട്ട് ചെയ്യുന്ന അതേ വൃത്തിയുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് എയ്മുറവുണ്ട് കേട്ടോ, അതൊന്നും നോക്കണ്ട. ഇതൊക്കെ നമ്മൾ അങ്ങനെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളൊന്നും അല്ലല്ല, നമ്മളിങ്ങനെ പരിചയപ്പെടുത്തൽ മാത്രമാണ്. അതായത് നമ്മളിത് കാണാമെന്നല്ല, ഇതുവരെ നമ്മൾ ചെയ്ത് നോക്കിയിട്ടില്ല. ഇതാ അപ്പോൾ അതിൻ്റെ ഒരു വേഗതക്കുറവൊക്കെ ഉണ്ടാകും. അപ്പോൾ കട്ടിങ്ങൊക്കെ ഓക്കെയാണ്. ഇനി നമുക്കൊരു മരം നമുക്കൊന്ന് മുറിച്ച് നോക്കാം, നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. നമുക്ക് നമ്മൾ മുറിക്കാൻ പോകുന്നത്, അപ്പോൾ നമ്മൾ ഞങ്ങൾ കയറാൻ പോവുകയാണ്. ഞങ്ങൾ കയറിയിട്ട് ചെറിയ മരം ഉള്ളൂ കേട്ടോ, വലിയ മരം ഒന്നും മുറിക്കാതെ. കാരണം തെങ്ങൊക്കെ ഇവിടെ ഉണ്ട്, പക്ഷേ അതൊക്കെ മുറിച്ചാൽ പിന്നെ വീട്ടിൽ നിന്ന് പുറത്താവും. റേഷൻ കടന്ന് വീട്ടിൽ നിന്നൊക്കെ പേര് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൽക്കാലം അപ്പോൾ ഒരു ആവശ്യമില്ലാത്തൊരു മരം, അതും അടിയിൽ വെട്ടാനും പറ്റില്ല, കാരണം മൊത്തത്തിൽ മറിച്ചിടാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ അയലെട്ടുന്ന ഒരു മരമാണത്, മാത്രമല്ല നമ്മളിതും അല്ല. അപ്പോൾ ഒരു തൽക്കാലം മേലെ മാത്രം, അതിൽ പുയ്യൊക്കെ വരുന്നുണ്ടായില്ല. അപ്പോൾ ഏതായാലും വെട്ടാൻ നിർബന്ധമാണ്. അപ്പോൾ ആ മേലെ മാത്രം വെട്ടുന്നുള്ളൂ ഞങ്ങൾ, മാത്രമല്ല വലിയൊരു എയിമൊന്നും ഇല്ലാത്ത ഉള്ള ആൾക്കാരൊന്നും അല്ല. അപ്പോൾ നമ്മൾ അറിയണ അറി വെച്ച് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ നമുക്ക് എന്നാൽ ഓക്കെ. ആദ്യം നമ്മൾ ഇതിങ്ങോട്ടാണ് മറിച്ചിടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ആദ്യം ഒരു പോളക്കെട്ട് ചെയ്യണം. പോളക്കെട്ട് അതായത് നമ്മൾ ഒരു പാക്കിംഗ് കട്ട് എന്നൊക്കെ പറയാം. നമ്മൾ ആദ്യം ഒരു പാക്കിംഗ് കട്ട് ചെയ്തിട്ട് വേണം ഇവിടെ കട്ട് ചെയ്തിട്ടാൻ വേണ്ടി. അത് സാധാരണ വലിയ മരമൊക്കെ മുറിക്കുമ്പോൾ ചെയ്താൽ മതി. പക്ഷേ ഇവിടെ എനിക്ക് പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ കണ്ട പോലെ ചെയ്യാട്ടെ, ഞാൻ കണ്ടിരിക്കുന്ന ഒരുപാട്. പക്ഷെ ഇത് ചെയ്തിട്ടില്ല. അപ്പൊ പോളക്കെട്ട് ചെയ്താകുമ്പോൾ അപകടമില്ല. അപ്പൊ ആ രീതിയിൽ പോളക്കെട്ട് കഴിഞ്ഞിരിക്കണം, നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി നമ്മള്. അപ്പൊ നമുക്ക് ഒന്ന് നേരെ കയറിയിട്ട് നേരെ കയറി. കട്ടത് വീണ കിട്ടിയില്ല. അതൊക്കെ സിമ്പിളായിട്ട് മുറിക്കാറ് വെയിറ്റ് ചെയ്യത് സിമ്പിളായിട്ട് കട്ട് ചെയ്യാം. പിന്നെ എയ്മുറ കുറച്ചുണ്ട്, അതൊക്കെ രണ്ടു മരം കട്ട് ചെയ്യുമ്പോൾ അവിടെ എയ്മ സാധാരണ വെയിറ്റ് ഇല്ല, വെയിറ്റ് വരുന്നുള്ളൂ. സിമ്പിളായിട്ട് ആർക്കും കട്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ. അപ്പോൾ നമ്മൾ ഒരു ബദമരം ഉണ്ട് കേട്ടോ ഇവിടെ എൻ്റെ വീടിൻ്റെ സൈഡിലാണ്. ഇപ്പം ഞങ്ങൾ വീട്ടിൽ ടെറസിൻ്റെ മേലെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ക്ലാരിറ്റി കുറവുണ്ടെന്ന് തോന്നുന്നു, കാരണം വെയിൽ ആ ഭാഗത്തുനിന്ന് അടിക്കുന്നത്. പക്ഷേ പൊസിഷൻ മാറ്റി വെക്കാൻ പറ്റില്ല, കാരണം എന്താ വെച്ചാൽ വേറെ മരം വീകുമ്പോൾ അങ്ങോട്ടാവും വീകില്ല. അപ്പോൾ അവിടെ വല്ല സ്പേസ് ഇല്ല നമുക്ക്, അപ്പോൾ അവിടെ വെക്കാനും പറ്റില്ല. അപ്പോൾ ഈ ഒരു ഈ സ്പേസ് ഇവിടെ വെക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഒന്ന് ക്ഷമിക്കണം എല്ലാവരും, ക്ലാരില്ലാന്നുണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം എല്ലാവരും. അപ്പോൾ നമുക്ക് ഇൻഷാല്ലാ നമുക്ക് ഈ ഒരു മരം കൂടി ഒന്ന് മുറിച്ച് നോക്കാം, എന്താ പാട് നോക്കാം നമുക്ക്.
കയറ് കെട്ടിക്കൊണ്ട് നിൽക്കാണ്. അപ്പോൾ കണ്ടല്ലോ മെഷീൻ ഒക്കെ നല്ല വർക്കിംഗ് ആണ്. സ്വന്തം വീട്ടിൽ എന്ത് യൂസ് ഉണ്ടെങ്കിലും അതിന് എത്ര പടുമരാണെങ്കിലും മുറിക്കാൻ പറ്റൂട്ട. പക്ഷെ എനിക്കത് വലിയ മരം കാണിച്ചാൽ അതിൻ്റെ ഇല്ല കേട്ടോ, അതുകൊണ്ടാണ്. കാരണം എനിക്ക് മുറിക്കാൻ പറ്റിയ മരങ്ങളൊന്നുമില്ല. ഇതേ ഉണ്ടായിരുന്നു ഇതില് ബദമരത്തിന് ഈ പുയ്ക്കൾ വരും, ഒരു സീസണിൽ പുയ്ക്കൾ വരും. അപ്പൊ ഇതപ്പോ ഒരു കഴിഞ്ഞ മാസമൊക്കെ നല്ല പുയ്ക്കൾ കഴിഞ്ഞു. അപ്പൊ മുറിക്കണം വന്ന് വിചാരിച്ചാണ്. അപ്പൊ ഇന്നൊരു അവസരം വന്നപ്പോ അതുകൊണ്ട് ഉപയോഗിച്ചു മാത്രം വീഡിയോ ആയാലും ഞാൻ ചെയ്തതാണ്. അപ്പൊ സംഭവം നല്ല പീസാക്കാനും അതേപോലെ മുറിച്ചിടാനും അതേപോലെ നമുക്ക് ഇപ്പോൾ അതിന്റെ ചില്ലകളൊക്കെ വെട്ടാനും എളുപ്പത്തിൽ നമുക്ക് സാധിക്കും. സിമ്പിൾ ആയി കാരണം എന്താ കൈ കടയൊന്നുമില്ല, വിറയലോ ഒന്നും മറ്റേ മാതിരി വലിയ മെഷീൻ ഉപയോഗിക്കുന്നത് പോലുള്ള ആ കൈ കടയുക അതേപോലെ വിറക്കുക ആ ജെർക്കിങ് ആ ഒന്നും ഉണ്ടാവില്ല. സിമ്പിൾ അപകടവും കുറവാണിത്. കാരണം സിമ്പിൾ ചെയ്യാൻ പറ്റും. അത് ചെറുതാണ്, രണ്ടടി നീളമുള്ള മൊത്തത്തിൽ 3.5 ഇഞ്ച് വീതിയുള്ള ഏതൊരാൾക്കും നിഷ്പ്രയാസം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന നിസ്സാര സിമ്പിൾ മെഷീനാണത്. ഇതൊരു വീട്ടിൽ വാങ്ങി വെക്കുന്ന ഒരുപാട് ഉപകാരം ചെയ്യും. കാരണം ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇപ്പൊ നമുക്ക് ബ്ലേഡും ആ ബ്ലേഡും അതിലേക്കുള്ള ആക്സസും മാത്രം നമ്മളിപ്പോ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള സാധനങ്ങൾ മാത്രം നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിയാൽ മതി. ചെയ്യുന്ന സാധനം മാത്രം നമുക്ക് ആമസോണിൽ കടയിൽ വാങ്ങാൻ കിട്ടൂല. പിന്നെ കോയമ്പത്തൂരൊക്കെ പോയി വാങ്ങേണ്ടി വരും. കോയമ്പത്തൂർ ഞാൻ അന്വേഷിച്ചപ്പോൾ 1400 രൂപ സാധനം കിട്ടും. പക്ഷെ നമുക്ക് ആമസോണിൽ 1499 രൂപയൊക്കെ നമുക്ക് ആമസോണിൽ വാങ്ങാൻ കിട്ടും. പക്ഷെ ആമസോണിൽ വാങ്ങുമ്പോൾ ഗുണം എന്താ വെച്ചാൽ ഒരു കംപ്ലൈന്റോ കാര്യങ്ങളോ വന്നാൽ 10 ദിവസം സമയം റിട്ടേൺ സമയമുണ്ട്, നമുക്ക് റിട്ടേൺ ചെയ്ത് വാങ്ങാൻ പറ്റും. 10 ദിവസം എന്ന് പറഞ്ഞാൽ നിയമം പ്രകാരം അങ്ങനെയാണ്. പക്ഷെ ഞാനൊക്കെ ചെയ്യൽ എങ്ങനെ വെച്ചാൽ 10 ദിവസം കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞാൽ നമ്മളത് വേറെ ഒന്ന് ഓർഡർ ചെയ്തിട്ട് ആ സാധനം കേടുന്ന സാധനം മാറ്റിയാണ് റിട്ടേൺ ചെയ്ത് തീർക്കുന്നത്. അപ്പൊ ആമസോണിൽ അങ്ങനത്തെ ഒരു ഗുണങ്ങളുണ്ട്. അത് നിങ്ങൾ ചെയ്ത് നോക്കി, നമ്മൾ പറഞ്ഞാൽ അത് മനസ്സിലാവില്ല. നിങ്ങൾ ചെയ്ത് നോക്കി, ആമസോൺ പെർഫെക്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ എന്ത് സാധനം വാങ്ങുകയാണെങ്കിലും ആമസോണിൽ സ്വാഭാവിക പൊതുവെ ആമസോണിൽ വാങ്ങുന്നതാണ് ഓൺലൈനിൽ വാങ്ങുന്നതിൽ ലാഭം. അപ്പൊ മെഷീൻ ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ അതാ സിമ്പിൾ ആണ്, മുഖത്തൊക്കെ നല്ല ഇത് പറയുന്നുണ്ട്, കണ്ണില കഴിക്കണം കഴുകണം നല്ല ശരിയാവുള്ളു. അപ്പൊ അതാണ്, നല്ല വർക്കിംഗ് ആണ്, ഒരു സംശയം വേണ്ട. വീട്ടിലേക്ക് ഇത് യൂസാണ്, 100% ഇത് യൂസാണ്, വളരെ സിമ്പിൾ ആണ്. ഇത് പെട്രോളും ഇത് തമ്മിലെ വ്യത്യാസം എന്താണെന്ന് വെച്ചാല് എപ്പോഴും ഓയിൽ ഫുള്ളൊക്കെ ശ്രമിക്കാം. അപ്പൊ ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ, പക്ഷെ അത് നല്ല ഹീറ്റ് ആവുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഓയിൽ ഇതിൽ വേണം. അപ്പൊ ഞാൻ ജസ്റ്റ് നിന്നൊക്കെ ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ, പക്ഷെ പോരട്ടോ, അത് ഫുള്ള് 50 ഓയിൽ ഇതിൽ ഒഴിക്കണം കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിച്ചാൽ മതി. വേറെ മെയിൻ്റെനൻസ് വളരെ കുറവാണ്. കാരണം പറയാൻ കാര്യത്തില് ഇത് ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. എനിക്ക് ഇതേപ്പറ്റി നന്നായിട്ട് അറിയാം. ഏത് ഇൻഡസ്ട്രിയോട് ചോദിച്ചാലും ഒരു പറഞ്ഞുതരും. കാരണം ഇതൊക്കെ ഒരു ഒരു കൊല്ലം അല്ലെങ്കിൽ 6 മാസം ഇൻഡസ്ട്രീനെ സംബന്ധിച്ച് ഒരു 6 മാസം ഒരു കൊല്ലം കണ്ടിന്യൂ ഉപയോഗിക്കുമ്പോഴാണ് ഇതിന്റെ കാർബൺ മാത്രം നഷ്ടപ്പെടുന്നുള്ളൂ. നമുക്ക് ഒരു 2 വർഷമോ 1.5 വർഷത്തിനിടയിൽ ഇതിന്റെ ഒരു ഗിയറുണ്ട്, വളരെ ഗിയർ. ആ ഗിയറിന് വെറും 136 രൂപയാണ് അതിന്റെ വില. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു വർഷത്തിന് മെയിൻ്റെനൻസ് ആകെ 200 രൂപയുടെ ചോടെ നമുക്ക്. കാർബൺ പോയി കഴിഞ്ഞാൽ കാർബൺ ആകെ 25 രൂപ മുതൽ 55-53 രൂപ രണ്ട് കാർബണിന് വില വരുന്നുള്ളൂ. അപ്പോൾ എങ്ങനെ പോയാലും 1.5 കൊല്ലത്തിനുള്ളിൽ 1 കൊല്ലത്തിനുള്ളിൽ നമ്മൾ വരുന്ന ചിലവ് 250 രൂപ ചിലവ് വരുന്നുള്ളൂ ഒരു മെയിൻ്റെനൻസ് വരികയാണെങ്കിൽ. പിന്നെ ഓയിൽ, അതിപ്പോൾ നമ്മൾ പെട്രോൾ ചെയ്യുമ്പോൾ ഒരുപാട് നമുക്ക് ഇതുണ്ടല്ലോ. പിന്നെ കറണ്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് 600 വാട്ട്സ് ആണ് മിനിമം നമ്മൾ വാങ്ങുമ്പോൾ.
ഒരു 12000 വാട്ട്സ് 10000 വാട്ട്സ് എന്തായാലും അല്ല സോറി 10000 ആർപിഎം ആട്ടോ റൊട്ടേറ്റ് പെർ മിനിറ്റ് അതായത് ആർപിഎം നോക്കി വാങ്ങുക ഒരു 550 വാട്ട്സിൽ കുറയാത്തത് വാങ്ങുക 600 ആയാലും 650 700 ആയാലും 900 ആയാലും കുഴപ്പമില്ല പക്ഷെ 550 കുറയാതിരിക്കാൻ ശ്രമിക്കുക വാട്ട്സിൽ പിന്നെ ആർപിഎം ഞാൻ പറഞ്ഞല്ലോ അതായത് നമുക്ക് വേണ്ട ആർപിഎം എത്രയെന്ന് വെച്ചാൽ 12000 ആർപിഎം ആണ് ഇപ്പോൾ ഇതുള്ളത് മിനിമം 10000 കുറയാനും പാടില്ല അപ്പോൾ ഈ രണ്ടും നമ്മൾ കീപ്പ് ചെയ്യുക അപ്പോൾ മെഷീൻ എങ്ങനത്തെ ഇപ്പോൾ നമുക്ക് സിമ്പിളി അയച്ച് ചെയ്യാട്ടാ ഫസ്റ്റ് ആയതുകൊണ്ടാണ് നമ്മൾ അത്ര ബുദ്ധിമുട്ട് തന്നത് പക്ഷെ രണ്ടാമത് ചെയ്യുമ്പോൾ ആ ബുദ്ധിമുട്ട് നമുക്ക് ഇല്ലാട്ടാ സിമ്പിൾ ആയിട്ട് 4 ബോൾട്ടേ വരുന്നുള്ളൂ രണ്ട് ബോൾട്ട് ഇവിടെയും വരുന്നു അറ്റാച്ച് ചെയ്യാൻ വരുന്നുണ്ട് രണ്ട് ബോൾട്ട് ഇത് ഹാൻഡിലും വരുന്നുള്ളൂ സിമ്പിളാണ് ഇവിടെ രണ്ട് ബോൾ അങ്ങനെ മൊത്തം 6 ബോൾട്ടാ ഇതിൽ സിമ്പിളായിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റും ആർക്കും സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും ഏത് പടു മരവും ശ്രദ്ധിക്കണം ആദ്യം നമ്മൾ പാക്കിംഗ് കട്ട് നിർബന്ധമായിട്ട് ചെയ്യണം വലിയ മരങ്ങളൊക്കെ ആണെങ്കിൽ എന്താ പറയുക അത് ഈ മറിയുമ്പോൾ അത് മെഷീൻ കുടുങ്ങാതിരിക്കാനും പെട്ടെന്ന് ആകാതും മറ്റേ മരം ഒന്ന് അടിക്കും ആ മുറിയുന്ന സമയത്ത് അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ഒരു പാക്കിംഗ് കട്ട് ആദ്യം ചെയ്യുന്നത് അത് ചെയ്തിട്ട് നേരെ ഓപ്പോസിറ്റ് കട്ട് ചെയ്ത് കൊടുത്താൽ ചെരുവുണ്ടെങ്കിൽ ചെരുവുള്ള ഓപ്പോസിറ്റ് കട്ട് ചെയ്യുക ഒരു അപകടം ഉണ്ടാവില്ല സിമ്പിളായിട്ട് കട്ട് ചെയ്യുക ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് ഇതിന് കിട്ടി കാണില്ല അതേപോലെ ചെയ്യുക അപ്പോൾ ഓക്കെ നമ്മൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഉറപ്പാണ് കാരണം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന സാധനം അത് അത്ര ഉറപ്പ് പറയാനുള്ള കാരണം എല്ലാവർക്കും ഉപകാരപ്പെടും അപ്പോൾ മറക്കേണ്ട അടുത്ത ഒരു വെറൈറ്റി വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരും വരുന്നത് വരെ ഇൻഷാല്ലാ അപ്പോൾ നമുക്ക് ഷെയർ കമൻറ്റ് ലൈക്ക് ഒന്നും മറക്കണ്ട ബെല്ലൈക്കൺ സബ്സ്ക്രൈബ് ഒന്നും ഒഴിവാക്കണ്ട ആ ബെല്ലൈക്കൺ ഒന്ന് അടിച്ചാൽ കാരണം നമ്മൾ വീഡിയോ അതായത് ഇന്നിപ്പോൾ വീഡിയോ ഇട്ടാൽ മറ്റന്നാൾ അതായത് രണ്ട് ദിവസം ഒരു ദിവസം ഇടവിട്ടിട്ട് നമ്മൾ വീഡിയോ ചെയ്യും നമ്മൾ നിർബന്ധമായും ചെയ്യും അപ്പോൾ അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അതിനെ കിട്ടാനും അറിയാനും പെട്ടെന്ന് അത് കയറി നോക്കാനൊക്കെ സാധിക്കാൻ ബെല്ലൈക്കൺ മസ്റ്റായിട്ട് ചെയ്യണം സബ്സ്ക്രൈബ് മറക്കല്ലേ ഇപ്പോൾ നമ്മൾ സഹകരിക്കണം മുന്നോട്ട് നിങ്ങൾ സഹകരിച്ചാലേ മുന്നോട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ അപ്പോൾ അത് മസ്റ്റായിട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണം അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നേരാ ബൈ.